തന്റെ BMW കാറിൽ ഇരു കൈകളും കെട്ടി കണ്ണുകൾ മറച്ചായിരുന്നു സന്തോഷ് കുമാറിന്റെ സാഹസിക പ്രകടനം. 7 കിലോമീറ്റർ ദൂരമാണ് സന്തോഷ് കുമാർ ഇങ്ങനെ കാർ ഓടിച്ചത്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടുകയാണ് സന്തോഷിന്റെ ലക്ഷ്യം. സുഹൃത്തുക്കളുമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും ഓരോന്ന് ഇങ്ങനെ ചെയ്യാതെ ഇരിക്കാൻ പറ്റൂല. വൈകുന്നേരത്താകുമ്പോൾ എന്തെങ്കിലും ഇതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ അപ്പോഴപ്പോഴായിട്ട് മനസ്സിലെങ്ങനെ വരും, അതിനെ ഇങ്ങനെ പ്രാവർത്തികമാക്കുന്നതാണ് പതിവ്. നെയ്യാറ്റിൻകരയിൽ നടന്ന സാഹസിക പ്രകടനം കാണാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് വഴിയോരത്ത് കാത്തുനിന്നത്. മരിയാപുരം സ്വദേശിയായ സന്തോഷ് കുമാർ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥനാണ്. നേരത്തെ കാലുകൾ കൊണ്ട് പാറശാല മുതൽ കാസർഗോഡ് വരെ കാറോടിച്ച സന്തോഷ് ലിംക ബുക്കിൽ ഇടം നേടിയിട്ടുണ്ട്. കാറിന് പുറത്തുനിന്ന് കാറോടിച്ചും ഒരേ സമയം ഇരുദിശകളിൽ നിൽക്കുന്ന കാറുകൾ ഓടിച്ചും സന്തോഷ് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.